ഹലോ ഹലോ ഗേയ്സ്, വെൽക്കം ടു മൈ ചാനൽ ഇൻഡോട്ടിക് വോയ്സ്. ഞാൻ തൻസീർ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു പുതിയ വീഡിയോയുമായി എത്തുകയാണ്. ഊട്ടി ബോട്ടാണിക്കൽ ഗാർഡൻ്റെ വീഡിയോ ആണ് ഇന്ന് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവിധ പിന്തുണയും നൽകുക. ഊട്ടി ബോട്ടാണിക്കൽ ഗാർഡൻ. ഇവിടെ വന്ന് നോക്കിയപ്പോൾ, തമിഴ്നാട്ടിലാണ് ഊട്ടി എന്നെല്ലാവർക്കും അറിയാലോ. ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. 1847 മാർക്കിസ് എന്ന് പറഞ്ഞ ആളാണ് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ നിർമ്മിച്ചത്. 55 ഏക്കർ സ്ഥലത്താണെന്ത് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ ഉള്ളത്. ഒരു പിന്നെ ദോഡബേട്ട എന്ന് പറഞ്ഞ പിന്നെ ഒരു കൊടുമുടിയുടെ താഴ്വാരത്താണ് ഊട്ടി പട്ടണവും അതുപോലെ തന്നെ ഈ ഗാർഡനും. ഒരു ചെരിഞ്ഞ പ്രദേശമാണ് ഇവിടെ. ഇവിടെ ഇന്ത്യയിൽ എവിടെയും കാണാത്ത ചില പ്രത്യേകതരം മരങ്ങൾ, അതുപോലെ തന്നെ ഒരു 561 പ്രത്യേകതരം പിന്നെ ചെടികളും ഒക്കെ ഇവിടെ വളർത്തുന്നുണ്ട്. 551 പ്രത്യേകതരല്ല, കുറച്ച് പ്രത്യേകതരം 561 പ്രത്യേക വേറെ വേറെയുള്ള ചെടികളും ഇവിടെ വളർത്തുന്നുണ്ട്. ഒരു ഇന്ത്യൻ്റെ നല്ലൊരു മാപ്പ്, അഥവാ ചെടികൾ കൊണ്ട് ഡിസൈൻ ചെയ്ത് ഇതിൻ്റെ ഒരു മാപ്പ് നമുക്കിവിടെ കാണാം. ഏകദേശം 20 ദശലക്ഷം പഴക്കമുള്ള ഫോസിൽ മരം, പേപ്പർ ബാർക്ക് മരം, അതേപോലെ കുരങ്ങന് കയറാൻ കഴിയാത്ത മങ്കി പസിൽ മരം, ഇങ്ങനത്തെ ഒക്കെ മരങ്ങൾ ഇവിടെ മാത്രം കണ്ടുവരുന്ന ഒന്നാണ്. പലതരം ചെടികൾ നമ്മുടെ നാട്ടിനും പുറത്തും, ഇവിടെയല്ല ഇന്ത്യക്ക് പുറത്തും കാണുന്ന പല ചെടികളും, പിന്നെ തണുപ്പിൽ കുറച്ച് തണുത്ത പ്രദേശത്ത് മാത്രം കഴിയുന്ന പ്രത്യേക കുറേ ചെടികൾ നമുക്കിവിടെ കാണാൻ, നല്ല രീതിയിൽ കാണാൻ സാധിക്കും. ഭയങ്കര ആംബിയൻസ് ആണ് ഇവിടെ വന്നാൽ. ഒരു എന്താ പറയുക, ഒരു റൊമാൻറ്റിക് ഏരിയ. അതേപോലെ ഗ്രീൻ ഹൗസ്, ഗ്ലാസ് ഹൗസ്, അങ്ങനെയൊക്കെ ഒരു ഗ്രീൻ ഹൗസിൽ നമുക്ക് ചെടികൾ വളർത്താം. അതിൻ്റെയൊക്കെ പഠനങ്ങൾ ഇവിടെ നമുക്ക് ശരിക്കും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ജനങ്ങൾ വളരെ, 55 ഏക്കറിലാണ് ഈ സ്ഥലം പറഞ്ഞല്ലോ. ഓക്കെ, ഊട്ടിയിലാണ് ഇപ്പോൾ, തമിഴ്നാട് ഗവൺമെന്റിന്റെ കീഴിലാണ് അതുള്ളത്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഗ്രീൻ ഹൗസും അതുപോലെ തന്നെ ഗ്ലാസ് ഹൗസും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, എൻജോയ് ദിസ്. നല്ല പച്ച വിരിച്ച
കൊറേ പുൽമേടുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ആദ്യ വീഡിയോയിൽ ഇങ്ങനെ കണ്ട പോലെ നല്ല കുറച്ച് വന്നിരുന്ന് വർത്തമാനം പറയാനും നല്ല ഉഷാറാക്കാനും. ഓക്കെ, കണ്ടവർ ഇഷ്ടപ്പെട്ടവർ വന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ല സഹകരണം നൽകുക. താങ്ക് യു ഓൾ. ടാറ്റാ.